ഹായ് ഹലോ നമസ്കാരം. പെറ്റ്സ് ലൈഫ് കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചെറിയൊരു വീഡിയോ എന്നത് നമ്മുടെ പിഞ്ചസിൻ്റെ കൂടിൻ്റെ ആ ഒരു സെറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ 2 വീഡിയോയിലായിട്ട് കാണിച്ചിരുന്നു. അതിൻ്റെ കൂടിൻ്റെ സെറ്റപ്പും കിളികളെ വാങ്ങിച്ചിട്ടതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ 2 വീഡിയോയിലായിട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചെറിയൊരു വീഡിയോ എന്നാൽ നമ്മുടെ പിഞ്ചസിന് അത്യാവശ്യമായിട്ട് അതിൻ്റെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ കുറച്ച് സപ്ലിമെൻ്ററി എങ്ങനെ കൊടുക്കാം എന്നുള്ള രീതിയാണ് കാണിക്കുന്നത്. അതിൽ മെയിനായിട്ട് നമ്മൾ നോക്കുന്നത് കാൽസ്യം എങ്ങനെ കൊടുക്കാം എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. കാൽസ്യം പല രീതിയിൽ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അതിൽ 1-2 രീതി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യമായിട്ട് തന്നെ കാൽസ്യം കിളികളുടെ ശരീരത്തിൽ എത്തിയില്ല, ഇല്ലെങ്കിൽ അവർക്ക് കാൽസ്യത്തിൻ്റെ കുറവുണ്ട് എങ്കിൽ നമ്മുടെ കിളികൾക്ക് വരാവുന്ന കുറച്ച് രോഗങ്ങൾ എന്തൊക്കെ അവർക്ക് സംഭവിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ അതിൽ സംഭവിക്കാൻ പറ്റുന്ന ഒരു മെയിൻ കാര്യമാണ് എഗ് ബൈൻഡിങ് എന്ന് പറയുന്നത്. എഗ് ബൈൻഡിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ കിളികൾ ഇടുന്ന മുട്ട പുറത്തു വരാതെ അത് ആ ശരീരത്തിനകത്ത് തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് എഗ് ബൈൻഡിങ് എന്ന് പറയുന്നത്. അതൊക്കെ മാറ്റാൻ സാധിക്കും. എഗ്ഗ് പിന്നെ നമ്മൾ അവസാനം അത് കൈകൊണ്ട് പിതുക്കി പുറത്തെടുക്കേണ്ടി വരും. അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കിളികൾ ചത്തുപോകുന്ന ഒരവസ്ഥ വരെ ഉണ്ടാകും. അപ്പോൾ എഗ് ബൈൻഡിങ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കാൽസ്യം വളരെയധികം അത്യാവശ്യമാണ്. രണ്ടാമതായി കാൽസ്യത്തിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് നമ്മുടെ കിളികളിടുന്ന മുട്ടയുടെ തോടിൻ്റെ കട്ടി കുറവ്. കാൽസ്യത്തിൻ്റെ അളവ് നല്ല രീതിയിൽ നമ്മുടെ കിളികളുടെ ശരീരത്തിൽ ഇല്ല എങ്കിൽ നമ്മുടെ കിളികൾ ഇടുന്ന മുട്ടയുടെ തോടിൻ്റെ കട്ടി കുറഞ്ഞ് മുട്ട ഇടുമ്പോൾ തന്നെ അത് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകും. നമുക്ക് പഞ്ഞി മുട്ട എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലെ മുട്ടയായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ കിളികൾക്ക് കാൽസ്യം കൊടുക്കേണ്ടുന്നത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ കാൽസ്യം സപ്ലിമെൻ്ററീസും കാൽസ്യമൊക്കെ നമ്മുടെ കിളികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ എഗ്ഗിൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടുവാനും നല്ല ക്വാളിറ്റിയുള്ള മുട്ട ഇടുവാനും ഈ ഒരു കാൽസ്യത്തിൻ്റെ അളവ് നമ്മുടെ കിളികളുടെ ശരീരത്തിലുള്ളത് കൊണ്ട് സാധിക്കുന്നതാണ്. ഏതൊക്കെ രീതിയിൽ നമ്മുടെ കിളികൾക്ക് ആവശ്യമായ കാൽസ്യം നമ്മുടെ കിളികളുടെ ശരീരത്തിൽ എത്തിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മെയിനായിട്ട് എല്ലാവരും ചെയ്തു വരുന്ന ഒരു കാര്യമാണ് കണവനാക്ക്. നമ്മുടെ പെറ്റ് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന കണവനാക്ക് കൊടുക്കാം. അതുപോലെ മിനറൽസ് ബ്ലോക്സ് കൊടുക്കാം. അതുപോലെ തന്നെ കാൽസ്യം ബ്ലോക്സ് ഉണ്ട്. അതൊക്കെ വാങ്ങിച്ച് നമ്മുടെ കിളിക്കൂടുകളിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ ചിലവർ നമ്മുടെ പുഴുങ്ങിയ മുട്ടയുടെ മുട്ടത്തോടൊക്കെ കിളിക്കൂട്ടിലൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ ആ രീതിയിലും കാൽസ്യം നമ്മുടെ കിളികളുടെ ശരീരത്തിൽ എത്തിക്കാൻ പറ്റും. മുട്ടയുടെ തോട് കാൽസ്യം സപ്ലിമെൻ്ററി ആയിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ അറിയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ആ തീരെ കുഞ്ഞു കിളികൾക്ക് അത് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരല്പം അഡൽട്ട് സ്റ്റേജൊക്കെ കഴിഞ്ഞ കിളികൾക്ക് മാത്രം മുട്ടയുടെ തോടിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വളർത്തുന്ന എൻ്റെ കിളികൾക്കും കാൽസ്യം സപ്ലിമെൻ്ററി എല്ലാ കൂടുകളിലും വെച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഞാൻ കൊടുക്കുന്നത് കണവനാക്കാണ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കൊടുക്കുന്നത് ഇതുപോലെയുള്ള കണവനാക്ക് വയ്ക്കുന്ന ഒരു സ്റ്റാൻഡിൽ, ഇത് നമ്മളെ പെറ്റ് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഒരു പീസിന് 20-25 രൂപയൊക്കെ ഉള്ളൂ. ഇത് വളരെ ഈസി ആയിട്ട് കണവനാക്ക് അതിൽ ഫിറ്റ് ചെയ്ത് വയ്ക്കാൻ സാധിക്കും. ഇതുപോലെ എല്ലാ കൂട്ടിലും ഞാൻ ഈ ഒരു രീതിയിലാണ് വയ്ക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ കണവനാക്ക്. എല്ലാ പെറ്റ് ഷോപ്പിലും കിട്ടുന്നതാണ്. വലിയൊരു കണവനാക്കിനെ എടുത്ത് ചെറിയ പീസാക്കി വച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമേ കിളികൾക്ക് ഇപ്പോൾ പിഞ്ചസ് ചെറിയ കിളി ആയതുകൊണ്ട് തന്നെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഈ രീതിയിൽ ചെറുതാക്കി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മളെടുത്ത് നമ്മുടെ കണവനാക്കിൻ്റെ സ്റ്റാൻഡിൽ ഇതുപോലെ സെറ്റ് ചെയ്യുക. ഇതുപോലെ സെറ്റ് ചെയ്ത് നമ്മുടെ കൂട്ടിൽ തൂക്കിയിടുക. അപ്പോൾ കിളികൾ ആവശ്യമുള്ളപ്പോൾ അത് വന്ന് കഴിക്കും. ഇതുപോലെ ഇങ്ങനെ ഇട്ടിരുന്നാൽ ഈ കാണുന്ന ആ കറുത്ത സ്റ്റാൻഡിൽ വന്നിരുന്നു കൊണ്ട് തന്നെ കിളികൾക്ക് ആവശ്യമുള്ള കാൽസ്യം ഇതിൽ നിന്ന് കൊത്തി കഴിക്കുവാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ സ്റ്റാൻഡുകളിലും നമ്മുടെ കണവനാക്ക് ഫിറ്റ് ചെയ്ത ശേഷം നമ്മുടെ കൂടുകളിൽ വച്ച് കൊടുക്കും. അപ്പോൾ ഇത് കഴിച്ച് തീരുന്ന മുറയ്ക്ക് നമ്മൾ വീണ്ടും ഇതുപോലെ കണവനാക്കെടുത്ത് വീണ്ടും വച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇനി നമ്മുടെ കൂടിനകത്തോട്ട് ഒന്ന് സെറ്റ് ചെയ്യാം.
അങ്ങനെ എല്ലാ കൂട്ടിലും നമ്മുടെ കണവനാക്ക് സ്റ്റാൻഡിലാക്കി ഫിറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വയ്ക്കുമ്പോൾ തന്നെ കിളികൾ വന്ന് ആദ്യം ഇത് കഴിക്കണമെന്നൊന്നുമില്ല. ചിലപ്പോൾ വന്ന് കൊത്തി നോക്കി പൊടിഞ്ഞു പോകുന്നതൊക്കെ കണ്ടിട്ട് വെറുതെ കൊത്തി കളയാനുള്ള ചാൻസുമുണ്ട്. അതൊന്നും കാര്യമാക്കണ്ട. അതിനാവശ്യമുള്ളപ്പോൾ അതിനാവശ്യമുള്ള അളവിൽ അത് കൊത്തി കഴിച്ചുകൊള്ളും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ കണവനാക്ക് തീരുന്നതിനനുസരിച്ച് അത് തീരുമ്പോൾ കൊത്തി കളഞ്ഞാലും കുഴപ്പമില്ല. തീരുമ്പോൾ പുതിയ കണവനാക്ക് വച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാര്യം അത്രയ്ക്കും അതിൻ്റെ നമ്മുടെ കിളികളുടെ ശരീരത്തിന് അത്യാവശ്യമായ ഒരു ഘടകമാണ് കാൽസ്യം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഈ കണവനാക്കെല്ലാം എൻ്റെ കൂട്ടിൽ വെച്ച് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ കിളികളെല്ലാം വന്ന് അത് കൊത്തി നോക്കുന്നുണ്ട്. കൊത്തി കളയുന്നില്ല, കൊത്തി കഴിക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഈ ഒരു കാൽസ്യം ബ്ലോക്കോ അല്ലെങ്കിൽ ഇതേപോലുള്ള കണവനാക്കോ നമ്മുടെ കൂട്ടിൽ വെച്ച് കൊടുക്കാം. അത് വന്ന് കഴിച്ചുകൊള്ളും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കണവനാക്ക് സ്റ്റാൻഡിലാക്കി നമ്മുടെ എല്ലാ കിളികളുടെ കൂടിലും വച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആദ്യം തന്നെ അതൊന്നും തിന്നണമെന്നില്ല. ചിലപ്പോൾ കൊത്തി അത് കളയും. അതൊന്നും കാര്യമാക്കണ്ട. അതിൻ്റെ ശരീരത്തിന് കാൽസ്യത്തിൻ്റെ ആവശ്യമുള്ളപ്പോൾ അതിന് തന്നെ മനസ്സിലാവും. അപ്പോൾ തന്നെ അത് വന്ന് അത് കഴിക്കും. ഏകദേശം ഒരു മുട്ടയിടുന്ന ആ ഒരു പരുവത്തിലൊക്കെ ആയിരിക്കും അതിന് കാൽസ്യത്തിൻ്റെ ആവശ്യം വരിക. ആ ഒരു സമയം ആകുമ്പോൾ അത് താനേ വന്ന് അത് കഴിച്ചുകൊള്ളും. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള എത്രയേ ഉള്ളൂ, അതിൻ്റെ കൂട്ടിനകത്ത് എപ്പോഴും ഒരു കാൽസ്യത്തിൻ്റെ ആ ഒരു കണവനാക്ക് എപ്പോഴും അതിൽ വച്ചിരിക്കുക. അതിനാവശ്യമുള്ളപ്പോൾ അത് തിന്നുകൊള്ളും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.